ബ്രെഡിൻ്റെ ഉള്ളിൽ പീനട്ട് ബട്ടർ തേച്ചിട്ടുണ്ട്. പിന്നെ അതിനുള്ളിൽ പഴവും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓവൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഗ്രിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഗ്രിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ ഗ്രില്ലെന്ന് എഴുതി കാണിക്കും. എന്നിട്ട് നമ്മളൊരു 10 മിനിറ്റ്സ് കൊടുക്കുക. ഇവിടെ 10 ക്ലിക്ക് ചെയ്യുമ്പം ഇവിടെ ഡിസ്പ്ലേയിൽ 10 മിനിറ്റ്സ് എന്ന് കാണിക്കും. എന്നിട്ട് സ്റ്റാർട്ട് കൊടുക്കുക. അതായത് ഗ്രിൽ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, നമ്മൾ 10 മിനിറ്റ്സ് വെച്ചിട്ട് സ്റ്റാർട്ട് കൊടുത്തു. 5 മിനിറ്റ്സ് കഴിയുമ്പോൾ ഒന്ന് തിരിച്ചിടാം. നമ്മൾ 10 മിനിറ്റ്സ് ആണ് കൊടുത്തത്. ഇവിടെ ഇങ്ങനെ ടൈം കുറഞ്ഞ് കാണിക്കും. എൻഡ് ആകുമ്പോൾ ഇവിടെ എൻഡ് എന്ന് ഡിസ്പ്ലേയിൽ കാണിക്കും. ബീപ്പ് സൗണ്ടും കേൾക്കും. 5 മിനിറ്റ് ആകുമ്പോൾ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം. സ്റ്റോപ്പ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കി തിരിച്ചിടാം. അതിൻ്റെ ഉള്ളിൽ ചൂടായിരിക്കും. ഗ്ലൗസ് ഇട്ടതിന് ശേഷം തിരിച്ചിടുക. തിരിച്ചിട്ടിട്ട് ഉള്ളിൽ വെക്കുക. ഓവൻ അടച്ചിട്ട് വീണ്ടും സ്റ്റാർട്ട് കൊടുക്കുക. അപ്പം ബാക്കിയുള്ള ടൈം ഗ്രില്ലായിക്കോളും. നമ്മളൊരു 10 മിനിറ്റ്സ് ആണ് വെച്ചത്. 5 മിനിറ്റ് ആകുമ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ബ്രെഡ് നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യുക. എൻഡ് ആയിട്ടുണ്ട്. ബീപ്പ് സൗണ്ട് കേട്ടിട്ടുണ്ട്. നമുക്ക് സാൻഡ്വിച്ച് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.